പുതിയ വീടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെരുന്നാളിനും അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ കിട്ടുന്ന മലബാർ മിഠായി 6 നമ്പർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം നമുക്ക് പൊടി വാട്ടാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കാം. പൊടി വാട്ടുന്നതിന് വേണ്ടി 1 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് കപ്പപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒറിജിനൽ മലബാർ മിഠായി ഉണ്ടാക്കാൻ വേണ്ടി കപ്പപ്പൊടി തന്നെ വേണം. നല്ലതുപോലെ ഇളക്കി പൊടി നല്ലതുപോലെ വേവിച്ചെടുക്കാം. കപ്പപ്പൊടി ഉപയോഗിച്ചുള്ള യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും ആദ്യത്തെ വീഡിയോയാണ് ഇത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പൊടി നല്ലതുപോലെ ഇളക്കി നമുക്ക് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇടിയപ്പത്തിനൊക്കെ വാട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതും വാട്ടിയെടുക്കുന്നത്. പൊടി നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് ഇറക്കിയിട്ട് ഒരു മേശയിലേക്ക് കുഴയ്ക്കാൻ വേണ്ടി എടുത്തിടാം. വാട്ടിയെടുത്ത പൊടിയുടെ കൂടെ കുറച്ച് പച്ചപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. പള്ളിപ്പെരുന്നാളിനും ഉത്സവത്തിന് കിട്ടുന്ന ഉഴുന്നാടയും ഉണ്ടാക്കുന്ന ഇതേ മെത്തേഡിൽ തന്നെയാണ്. ഉഴുനാട ഒറിജിനൽ ഉഴുനാട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുഴയ്ക്കുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ പച്ചപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ നമ്മൾ കുറച്ചെ കുറച്ച് പച്ചപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുഴച്ച് എടുക്കണം. നമ്മൾ നല്ലതുപോലെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഓരോ പീസെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഈ കുറച്ച് പച്ചപ്പൊടി ഇട്ട് നമുക്ക് ഓരോ ബോളും നല്ലതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബോൾ നല്ലതുപോലെ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനു വേണ്ടി നമുക്കൊരു അലൂമിനിയം ഫോയിൽ പേപ്പറിൻ്റെ അകത്തേക്ക് പൊതിഞ്ഞെടുക്കാം. വാഴയിലും ഇത് പൊതിഞ്ഞ് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മുറിച്ചെടുത്ത എല്ലാ ബോളുകളും നല്ലതുപോലെ പരത്തി അലൂമിനിയം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇടൽച്ചെമ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇഡ്ഡലിച്ചെമ്പിൻ്റെ തട്ടെടുത്ത് വെക്കാം. ഇനി നമ്മൾ പരത്തി വെച്ചേക്കുന്ന മാവ് ഓരോന്നോരോന്ന് എടുത്ത് നമുക്ക് ഇഡ്ഡലിച്ചെമ്പിൽ നല്ലപോലെ ആവിയിൽ വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മളെല്ലാം ചെമ്പിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടിയെടുത്ത് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. ആവിയിൽ വേവിക്കാൻ പറ്റുന്നതെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്നു നോക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചതെല്ലാം നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് തുറന്നെടുത്ത് ഒരു മണിക്കൂർ വെള്ളം വരുന്നതിന് ശേഷം നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കണം. ഡയമണ്ട് ആകൃതിയിൽ നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാനുള്ള അത് നല്ലപോലെ വെള്ളം വലിയണം. ഒരു മണിക്കൂർ അത് ഉണങ്ങണം. അതിനുവേണ്ടി നമുക്കെല്ലാം നേരത്തെ വെച്ച് ഉണങ്ങാം. അങ്ങനെ നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെയിലത്ത് കൊണ്ട് വെച്ചേക്കാണ്. നമുക്ക് ഒരു മണിക്കൂർ നേരം വെള്ളം വലിഞ്ഞതിന് ശേഷം ഇതെല്ലാം ഡയമണ്ട് ആകൃതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ ഉണക്കിന് ശേഷം ഒരുവിധം വെള്ളമെല്ലാം വലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നെടുത്ത് ഡയമണ്ട് ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഡയമണ്ട് ആകൃതിയിൽ കട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ദിവസം ഇത് നല്ലതുപോലെ വെയിൽ കൊണ്ട് നല്ലപോലെ ഉണങ്ങിയെടുക്കണം. അങ്ങനെ രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് നല്ലപോലെ ഉണങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അത് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയില് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂടായതിനു ശേഷം മാത്രമേ ഇത് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം താമസിയാതെ പപ്പടം പൊരിക്കുന്ന നേരം മതി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ടത് നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അത് കോരിയെടുക്കാം. അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം താമസിയാതെ പപ്പടം ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അതേ ടൈം പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്നത്. കുറേ നേരം കിടന്നു തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യുന്നു. പെട്ടെന്ന് കോരിയെടുക്കണത്. അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒഴിക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് സ്റ്റവിലേക്ക് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി അതിലേക്ക്. തീരെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അതിനകത്തേക്ക് നമ്മൾ ഒരു അരക്കിലെ ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഉരുക്കിയെടുക്കാം. ഇനി ശർക്കര അങ്ങനെ നല്ലതുപോലെ ഉരുകി റെഡിയായി വന്നിട്ടുണ്ട്. ശർക്കരയുടെ പാകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈകൊണ്ട് ഒട്ടുമ്പോൾ നൂല് വരിയുന്ന പാകമാണ്. ആ പാകമൊന്ന് നമുക്ക് ഇറക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന അതിൻ്റെ മുകളിലേക്ക് ശരിക്ക് ശർക്കര എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കാം.
ശർക്കര കംപ്ലീറ്റ് സ്ഥലത്ത് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തും ശർക്കരപ്പാനി എത്തത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഇത് വെള്ളം വലിയുന്ന വരെ നമുക്ക് ഉണങ്ങാൻ വെച്ചതിന് ശേഷം ഇത് ഉപയോഗിക്കാം. നമുക്ക് തവി വെച്ച് എല്ലായിടത്തും നല്ല ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം ശർക്കര എല്ലാ ഭാഗത്തെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പള്ളി പെരുന്നാളിനും ഉത്സവത്തിനും മാത്രം കിട്ടുന്ന മലബാർ മുട്ടായി 6 നമ്പർ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.